സ്പടികം ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ പറമ്പിൽ ഡ്രസ്സ് മാറുന്ന ലാലേട്ടനെ കണ്ടിട്ടുണ്ട്. അതിപ്പോ ലാലേട്ടൻ മാത്രമല്ല, ഈ പറയുന്ന തിലകനങ്ങളായിക്കോട്ടെ, മെയിൽ ആക്ടേഴ്സ് ഒരുമാതിരി എല്ലാവരും അവിടെ വെച്ചിട്ട് ഡ്രസ്സ് മാറും, അവിടെ വെച്ചിട്ട് മേക്കപ്പ് ഇടും, അഭിനയിക്കും. അപ്പൊ അത് ഞങ്ങള് ചോദിച്ചു മോഹൻലാൽ എപ്പോഴും വരിക. അപ്പൊ ഓട്ടറിനെ തന്നെ നമ്മൾ മറ്റേ സീരിയല് എന്ത് എന്താ വിളിച്ചേ മോഹൻലാലിനെ മോഹൻലാൽന്ന് വിളിച്ചു. ഈ മോഹൻലാലിനെ തെറിയൊന്നല്ല. ദുൽഖറിന്റെ പെർഫോമൻസ് ഏറ്റവും മുൻപിൽ നിൽക്കുന്ന തീവ്രം എന്ന് പറയും. ഇപ്പൊ ടുവീനു യൂട്യൂബ് റൂട്ടസിൽ ചിരിപ്പിച്ചതുപോലെ വേറെ ഒരു സിനിമയും ചിരിപ്പിച്ചിട്ടില്ല. അപ്പം ഞാനല്ല, എല്ലാവരും പറഞ്ഞൊരു കാര്യമുണ്ട് കോമൺ ആയിട്ട്, ദുൽഖർ സൽമാൻ, പൃഥ്വിരാജ്, ടുവീനു, വിനീത് ശ്രീനിവാസൻ, മമ്മൂട്ടി, ഇതെന്തുകൊണ്ടാണ് ഇത്ര ധൈര്യമായിട്ട് ഞാൻ പറയുന്നത് വെച്ചിട്ട്, ഇത് എല്ലാവരും എൻ്റെ പടം റിജക്ട് ചെയ്തു. ലൂസിഫർ ഇറങ്ങുന്നതിന് മുമ്പ് ഞാൻ പ്രത്യേക മെസ്സേജ് ഓൾ ബെസ്റ്റ് കുളിക്കുമെന്ന് പറയാം ചുമ്മാ. ഈ ഹോളിവുഡില് ഒന്ന് രണ്ട് ഡയലോഗുകൾ വളരെ ശ്രദ്ധയിൽപ്പെട്ടു. അതിനകത്ത് ഡയലോഗ് വളരെ സിമ്പിൾ ആണെങ്കിൽ അത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണെന്ന് തോന്നുന്നു. ഇപ്പൊ ഇയാൾക്ക് ഒരു ഐഡന്റിറ്റി പ്രൂഫും ഇല്ല, അപ്പൊ അയാൾ തീവ്രവാദിയാ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അത് സർക്കാസ്റ്റിക് ആണെങ്കിൽ അത് ഇന്നത്തെ കാലത്ത് ഭയങ്കര വാലിഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പെൺമക്കൾ എന്ന പൊന്മക്കൾ എന്ന് പറഞ്ഞിട്ടുള്ള പോസ്റ്ററിൽ ഒരു പെൺകുട്ടിയുടെയും പടം ഇല്ലാത്തൊരു ബാനർ കാണിക്കുന്നത്, ഇതിലേക്ക് ഈ സർക്കാസ്റ്റിക് സ്വഭാവം ഉണ്ടെങ്കിൽ ഈ കാലത്ത് അതിനൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്. നമ്മളുടെ പല ഗവൺമെന്റുകൾക്കും ആ രീതിയിലുള്ള കുറെ പ്രൊജക്ടുകൾ ഉണ്ടാകുമ്പോഴും ആ രാഷ്ട്രീയ നേതാക്കളുടെ പുരുഷന്മാരുടെ മുഖം മാത്രമേ അവിടെ കാണാറുള്ളൂ എന്നുള്ളതൊക്കെ സത്യമാണ്. ഇപ്പൊ പുറത്തിരുന്നത് കാണുമ്പോഴേ ഇതിനകത്ത് ഇങ്ങനെ ഒരു സോഷ്യൽ കമന്ററിയും കൂടി ഉണ്ട് എന്നുള്ളത് രസമായിട്ട് തോന്നിയോ? രസമല്ല, ആക്ച്വൽ ഫാക്ട് ആണ്. എന്റെ വീട് പെരുമ്പാവൂരാ. ഇപ്പൊ പെരുമ്പാവൂർ എന്ന് പറയുകയാണെങ്കിൽ അവിടെ കാണല്ലോ ഈ മറ്റേ അന്യ സംസ്ഥാന തൊഴിലാളികളും എല്ലാവരും രാജ്യം ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. ഞാൻ സത്യം പറയല്ലോ, ഞാനത് ആരെയും താത്തി കെട്ടി പറഞ്ഞതല്ല. എനിക്ക് ചില പെരുമ്പാവൂരിലുള്ള ചില ഏരിയകളിൽ ഒറ്റയ്ക്ക് പോയി നല്ല പേടിയാണ്. പക്ഷെ വേറെ ഒന്നും ഇല്ല, അവർ ഒന്നും ചെയ്യില്ല. അവരെല്ലാവരും നല്ല, നമ്മൾ സ്നേഹത്തോടെ പെരുമാറിയ വളരെ സ്നേഹത്തോടെ ഇങ്ങോട്ട് പെരുമാറുന്ന ആൾക്കാർ. പക്ഷെ നമുക്ക് വെച്ചിട്ട് അറിയില്ല, നമുക്ക് നമ്മുടേതായ കുറച്ച് ആൾക്കാരെ കണ്ടില്ലെങ്കിൽ നമുക്ക് കൈകൾ വിറക്കി എന്ന് പറയില്ലേ. ഇതേ അനുഭവം എനിക്ക് ബോംബണ്ട് ബോംബിൽ വർക്ക് ചെയ്യുമ്പോൾ മറ്റേ ധാരാവിയിലൊക്കെ പോകുമ്പോൾ നമുക്ക് ചെറിയ പേടി ഉള്ളിൽ വരില്ലേ. അപ്പോൾ അങ്ങനത്തെ ഒരു വലിയ, പക്ഷെ എനിക്ക് അറിയുന്ന പേഴ്സണലി അറിയുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അവർക്ക് ഈ ഐ ഡി കാർഡ് ഒന്നും ഇപ്പോഴും ഇല്ല, ആധാർ കാർഡില്ല, ഐ ഡി കാർഡില്ല, ഒന്നുമില്ല. അവർ വന്ന് കൂലിപ്പണി ചെയ്യുന്നു പോകുന്നു, കയ്യിൽ കിട്ടുന്ന കാശ് അവർ ഏറ്റവും നല്ല മൊബൈൽ ഫോൺ വാങ്ങിക്കും, എന്നല്ലാതെ വേറെ ഒരു സോഴ്സ് ഓഫ് ഐഡന്റിഫിക്കേഷൻ ഒന്നുമില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ പറയുന്നത് പോലെ ഗവൺമെൻറ് ഇപ്പോൾ ആരും ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടല്ല, പക്ഷേ അതിലും അവരെ ഒന്ന് ഒരു കുറച്ച് ബോധവൽക്കരണം നടത്തിയിട്ട് അത് ചെയ്യിപ്പിച്ചെടുക്കണം. കാരണം നമുക്ക് അറിയില്ല, ഇപ്പം ഈ പറയുന്ന പോലെ തന്നെ ഇത് ഇന്ത്യക്കാർ തന്നെയാണോ, ഇനി വേറെ എല്ലാവരും ബംഗാളികളാണല്ലോ. അതെ, ഇപ്പൊ ഈ പറയുന്ന ഒറീസ ഒഡീസ എന്ന് വരുന്ന ആൾക്കാർ വരെ നമ്മൾ ബംഗാളി എന്ന് വിളിക്കും. അപ്പോൾ പക്ഷെ ഞാൻ എല്ലാവരും ഒരു പട്ടികയിലാക്കണേ, പക്ഷെ അത് ആക്ച്വലി ഫാക്റ്റ് ആണ്. എനിക്ക് എപ്പോഴാണ് മനസ്സിലായത്, എനിക്ക് അറിയുന്നത് വെച്ചാൽ ഞാൻ പെരുമ്പാവൂർ ഒരുമാതിരി 10-15 കൊല്ലം പെരുമ്പാവൂരിൽ ജീവിക്കുന്ന ഒരാളാണ്. അപ്പം എനിക്ക് ആ ഒരു നമ്മുടെ സോഷ്യോ എക്കണോമിക് സ്റ്റാൻഡ് അവിടുത്തെ എനിക്ക് അന്നിട്ട് അറിയുന്നതുകൊണ്ട്. കാരണം ഈ ഒരു പറഞ്ഞപ്പോൾ വിഷ്ണു ഈ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, ഇത് ഇപ്പോൾ തൃശ്ശൂർ, ഞാൻ എൻ്റെ നാട് തൃശ്ശൂരാണ്, പക്ഷെ തൃശ്ശൂരുള്ള ആൾക്കാർ ഇത് മനസ്സിലാവില്ല. നമുക്കല്ല, നമ്മളെല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഇത് അക്യുമുലേറ്റഡ് ആയിട്ടുള്ള, ഞാൻ എന്തുകൊണ്ട് പെരുമ്പാവൂർ എന്ന് പറയുന്നത് വെച്ചാൽ കേരളത്തിലിപ്പോൾ ഹബ്ബ് എന്ന് പറയുന്നത് അതാണ് പറയുന്നത്. അപ്പം ഇത് മറ്റുള്ള ഡിസ്ട്രിക്റ്റിലുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷേ സർക്കാസമായിട്ട് തോന്നുകയാണെങ്കിൽ അങ്ങനെയും അങ്ങനെ, പക്ഷേ അത് ആക്ച്വലി റിയാലിറ്റിയാണ്. കാരണം ഞാൻ എനിക്ക് പേഴ്സണലി കുറച്ച് ആൾക്കാരെ അറിയാം, അവർക്ക് ഐ ഡി കാർഡില്ല, ഒന്നുമില്ല. പക്ഷെ അപ്പം ഞാൻ അവരോട് എന്നിട്ട് ഞാൻ അവരോട് പറയും നിങ്ങൾ എടുക്കുമെന്ന് പറയും, ഈ വൈ ഹമാരാ പാസ് മറ്റെന്തില്ല, എന്താ പറയുക, ഡോക്യുമെൻ്റ് ഇല്ല, ഇതില്ല. അവർക്ക് പറയുമ്പോൾ ഒരു 100 റീസൺസ് ഇപ്പം മനപ്പൂർവ്വം എടുക്കാണ്ട് പോവാണോന്നോ എനിക്കറിയില്ല. പക്ഷെ അതൊരു ആക്ച്വലി നല്ല ഗുരുതരമാണ്, നല്ലൊരു കാര്യമല്ല. കാരണം ഈ പറഞ്ഞ തന്നെ എന്തെങ്കിലും ഒരു എന്താ പറയുക, ഒരു ക്രൈം നടന്നു കഴിഞ്ഞാൽ ഇപ്പം എല്ലായിടത്തും CCTV ക്യാമറ ഉള്ളതിനും കുഴപ്പമില്ല. പക്ഷെ ഇൻ കേസ് അതില്ലാത്തൊരു, ഇപ്പം ഞാൻ പറഞ്ഞു ഇപ്പം എല്ലാവരും ഭയങ്കരമായിട്ട് അഡ്വാൻസ്ഡ് ആയി കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞാൻ എന്നാൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ എന്താ പറയുക, വണ്ടി ട്രാൻഡിൽ വണ്ടി ഓടിച്ച് വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവിടൊക്കെയാണ് ഇവർ AI ക്യാമറ വെച്ചിരിക്കുന്നത്. മറ്റേ സ്റ്റേറ്റ് ഹൈവേയിലൂടെ വരികയാണെങ്കിൽ പോലും മറ്റേ ഒളിപ്പിച്ച് ആണല്ലോ വെക്കുക. അപ്പോൾ ഇനി അപ്പോൾ എന്നോട് എൻ്റെ എഡിറ്റർ പയ്യൻ എന്നോട് പറഞ്ഞു, പുതിയ സോഫ്റ്റ്വെയർ ഇറക്കിയിട്ടുണ്ട്, അത് ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ ഇത്രയും മീറ്ററിൻ്റെ, അത് സത്യമാണ്, കാരണം ഇത്രയും മീറ്ററിനുള്ളിൽ അവിടെ ഒരു ക്യാമറ ഉണ്ടെന്ന് ഈ ഫോൺ ഇങ്ങനെ അനൗൺസ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പം അങ്ങനത്തെ ഒരു സോഫ്റ്റ്വെയർ അവർ വന്നിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ ഒരു 80 കീപ്പാണ് തന്നെ അറിയാണ്ട് 100 കഴിഞ്ഞാൽ അപ്പം തന്നെ പറയും 200 meters when you go straight there is a hidden camera adu varumba namu slow aagum. Appo idu ee thangala informative aanallo bayangara technology bayagittu varandirikkya.
അപ്പം ഞാൻ പറഞ്ഞൊരു ക്രൈം ഇപ്പോൾ ചെയ്യണം എന്ന് ഒരാൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അയാളിപ്പോ എന്താ പറയാ സിനിമ എന്താ പറയാ സി സി ടി വി ക്യാമറ ഉള്ള ഒന്നും അങ്ങോട്ട് ഇങ്ങോട്ട് നോക്കിയാൽ മതി. അത് നോക്കിയിട്ടാണ് ഒരു ക്രൈം നടത്തുന്നതുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു സോഴ്സ് ഓഫ് ഐഡന്റിഫിക്കേഷൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് സിസ്റ്റത്തിൽ ഓൾറെഡി എൻക്രിപ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ അയാളെ പൊക്കാം. അതും ഇല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ പൊക്കാൻ പറ്റും. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഗുരുതരമായ ഒരു ഇഷ്യൂ ആണ്. പക്ഷെ അത് എങ്ങനെ അഡ്രസ് ചെയ്യും, എങ്ങനെ വർക്ക്ഔട്ട് ചെയ്തെടുക്കും, എനിക്കറിയില്ല സൊല്യൂഷൻ. ഒരു സൊല്യൂഷൻ പറയാൻ പറഞ്ഞാൽ എനിക്കറിയില്ല. പക്ഷെ ഇതൊരു വലിയൊരു സീരിയസ് ഇഷ്യൂ ആണ്. പക്ഷെ നമ്മളിപ്പോ സിനിമയിലിപ്പോ ഞാൻ എന്റെ കഥാപാത്രത്തിനോടാണ് ആ ചോദ്യം ചോദിക്കുന്നത്. അപ്പൊ ഞാനൊരു പാവത്തനായിട്ട് അഭിനയിച്ചതുകൊണ്ട് അപ്പൊ അയാളുടെ ഇതാണ് പ്രശ്നം. എന്താ കാര്യം അറിയാം, നമ്മളൊരാളെ കാണുമ്പോൾ ഭയങ്കര പാവത്താനെന്ന് വയ്ക്കും. അവനെ കൊണ്ടൊരു കഴിവൊന്നുമില്ല, അപ്പൊ അവൻ അങ്ങനെ ഒന്നും ചെയ്യില്ല എന്നൊരു മുൻധാരണ ഓട്ടോമാറ്റിക്കലി ജനങ്ങൾക്കുണ്ടോ പോലീസുകാർക്കുണ്ടോ എല്ലാവർക്കും ഉണ്ടോ. പക്ഷെ ഇവര് ചിലപ്പോ എന്താ പറയാ, ഇവര് രണ്ട് ക്രോസ് ചെയ്യുമ്പോഴായിരിക്കും ചിലപ്പോൾ സത്യം പുറത്തോട്ട് വരിക. അപ്പൊ ഞാൻ പണ്ട് തീവ്രത്തിന്റെ സ്ക്രിപ്റ്റ് എഴുതുന്ന സമയത്ത് ഞാൻ എനിക്കറിയുന്ന രണ്ട് പോലീസുകാരോട് ചോദിച്ചു, ഇപ്പൊ നിങ്ങൾ ഈ ഹാർഷായിട്ട് എന്തിനാണ് ബിഹേവ് ചെയ്യുന്നത്? എന്നോട് ആ പോലീസുകാരൻ പറഞ്ഞ, അതായത് നമ്മൾ എത്ര പ്ലാൻ ചെയ്തൊരു ക്രൈം നടത്തിയാലും ഞാൻ ഇതേ ഞാൻ പറയൂ, ഇതിന്റെ അപ്പുറത്ത് ഞാൻ അങ്ങോട്ട് പോയില്ല ഇങ്ങോട്ട് പോയില്ല. പക്ഷെ ഇവര് ചിലപ്പോ നമ്മളെ ഒന്നും ചോദിക്കില്ല. നമ്മൾ ചിലപ്പോൾ ഒരു സ്ഥലത്ത് പിടിച്ചില്ല, കുറേ നേരം ഇരുത്തും, മണിക്കൂറോളം ഇരുത്തും. മണിക്കൂറോളം ഇരുത്തിയിട്ട് എന്താ പറയുക, ഇപ്പോൾ ഒരാൾ വന്നിട്ട് ഭയങ്കര ഹാർഷായിട്ട് പൊട്ടിത്തെറിക്കും. അപ്പം നമ്മൾ ഭയങ്കര ഇമോഷണൽ ഡ്രിവൺ ആയിട്ട് നമ്മൾ അപ്പം ഒന്നും മിണ്ടാണ്ടിരിക്കും. പിന്നെ ഒരാൾ വന്നിട്ട് സമാധാനിപ്പിക്കും, അപ്പോൾ നമ്മളൊന്ന് ഇമോഷണലി ബ്രേക്ക് ആവും. അങ്ങനെ പല പ്രോസസ്സിലൂടെയാണ് ഇവരൊക്കെ സത്യം പറയിപ്പിക്കുക. നോക്കുകയാണെങ്കിൽ വളരെ കുറച്ച് ചെയ്തിട്ടുള്ളൂ, എന്നാലും ഇത്രയും പാവം ആയിട്ടുള്ളൊരു സാധനം ക്യാരക്ടർ ഞാൻ കണ്ടിട്ടില്ല മുമ്പ്. അത് ഭയങ്കര പാടായിരുന്നു. മെക്സിക്കൻ അപാരതയിൽ എനിക്ക് എനിക്കറിയില്ലട്ടോ, എൻ്റെ ഒരു വീക്ഷണമാണ്. ഇപ്പം ഇവരുടെ പോലെ തന്നെ സ്പടികത്തിൽ തോമസ് ചാക്കോ അത്രയും പാവ ആവണ്ട, കുറച്ച് കുസൃതിയും പരിപാടിയൊക്കെയുള്ളതാണ്. അപ്പം അത് ആ ക്യാരക്ടർ എങ്ങനെയായിരുന്നു, ഞാൻ എൻ്റെ ജീവിതത്തിൽ എങ്ങനെ അങ്ങനെയൊക്കെ ആയിരുന്നു സ്പടികത്തിൽ. മെക്സിക്കൻ അപാരതയിൽ അഭിനയിക്കാൻ ചെന്നപ്പോൾ ഭയങ്കര ഔട്ട് ആൻഡ് ഔട്ട് കലിപ്പ് പിടിച്ച ഒരു റോളായിരുന്നു. എനിക്ക് അത്ര വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നിയില്ല. പക്ഷെ ഈ കുടൂരത്തെ ക്യാരക്ടർ ഭയങ്കര, ഞാൻ വെച്ചാൽ ഈ പാവമായിട്ട് അഭിനയിക്കാന്ന് പറയുമ്പോൾ ഇപ്പം നമുക്ക് ഇപ്പം ഞാൻ ഉള്ളിൽ ഇപ്പം ഇതാരും ഉദ്ദേശിച്ച് പറയണതല്ല, ഞാൻ മിക്ക ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്, മിക്ക ആക്ടേഴ്സും അഭിനയിക്കും മനസ്സിൽ ഭയങ്കര അഭിനയിക്കും. പക്ഷെ പുറത്ത് കാണില്ല, എനിക്ക് ആ പേടിക്ക് പയരുന്നുണ്ട്. അതായത് ഞാൻ പാവമായിട്ട് അഭിനയിക്കുമ്പോൾ കാണുന്ന ആൾക്കാർക്ക് തോന്നണ്ട് പാവമായിട്ട്. ഇപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് അനുഷ് ചോദിക്കാം, പക്ഷെ നോക്കിയല്ലോ, കാരണം ഞാൻ നോക്കിയാൽ പോലും എനിക്ക് മനസ്സിലാവില്ല. അപ്പോൾ എന്താ പറയുക, അനുഷ് പറയും കറക്റ്റ്, ഒന്നും പിടിക്കണ്ട, ഇഗ്രതര പോട്ടെ. അപ്പോൾ എൻ്റെ കാഴ്ചപ്പാടിൽ എനിക്ക് ഭയങ്കര പാടുള്ളൊരു റോളായിരുന്നു കൂടുക. എന്താ കാര്യം ചില സിനിമ കണ്ടറിയാം, ടുവേർഡ്സ് ദി എൻഡ് ആകുമ്പോൾ ആ ക്യാരക്ടറിനോട് ഭയങ്കര സിമ്പതി തോന്നണം എന്നുണ്ടെങ്കിൽ ഇത് ഒരു രീതിയിലും ഇങ്ങനെ നോട്ടം നോക്കാൻ പോലും പറ്റില്ല. മനസ്സിലായി, നമ്മൾ ഭയങ്കരമായിട്ട് കൺവിൻസിങ് ആയിട്ട് പാവമായിട്ട് എന്താ പറയുക കൺസിസ്റ്റൻസി കീപ്പ് ചെയ്ത് അവസാനം വരെ പോകണം. എന്നാലാണ് ആ ക്യാരക്ടറിൻ്റെ ദയനീയ അവസ്ഥയിൽ നമുക്ക് കാണുന്ന പ്രേക്ഷകർക്ക് അതെന്താ പറയുക ഫീൽ ചെയ്യുള്ളു. അപ്പൊ എന്റെ കാഴ്ചപ്പാടിൽ ഭയങ്കര പാടായിരുന്നു. ഈ ആമ ഒറിജിനൽ ആണോ അതോ സി ജി ആണോ? തിയേറ്റർ ആയിരുന്നെങ്കിൽ ഭയങ്കര നമുക്ക്. പക്ഷെ വേറെ കാര്യമുണ്ട്, ആ ആമനെ നോക്കാൻ രണ്ടുപേരുണ്ടായിരുന്നു. ആമനെ ഈ പറഞ്ഞ പോലെ വാടകയ്ക്ക് എടുത്തോണ്ടേ. അപ്പൊ നാളെ ഒരു ഇഷ്യൂ ആവാണെന്നുണ്ടെങ്കിൽ ആ ആമേനെ ഒരു എന്താ പറയാ, അത് ഭയങ്കര റയർ സ്പീഷീസ് ഒന്നുമല്ല. പക്ഷെ എന്നാ പോലും അത് ഒരു പെറ്റ് ഷോപ്പിൽ നിന്നാണ് നമ്മൾ കൊണ്ടുവന്നത്. അവര് അവിടുത്തെ രണ്ടാൾക്കാർ ആമേനെ കൂടെ ഉണ്ടായിരുന്നു. ആമയ്ക്ക് ഭക്ഷണം കറക്റ്റ് സമയത്ത് ഭക്ഷണം കിട്ടും. നമ്മൾ ലോ ബഡ്ജറ്റ് മൂവിയാണ്, നമുക്ക് അടുത്ത് ഈ പറയുന്ന ഭക്ഷണം കിട്ടിയിട്ടുണ്ട് അങ്ങനെയല്ല പറയാം. പക്ഷെ എന്നാ പോലും ട്രീറ്റ്മെന്റ് വൈസ് ആമയ്ക്കാണ്. പക്ഷെ അത് ഞാൻ ശരിക്കും പറഞ്ഞ അന്വേഷണം ഞാൻ ചോദിച്ചു, ഈ അത്ര ഇമ്പോർട്ടൻ്റ് ആണോ? ഞാൻ ചില ആൾക്കാർ മറ്റേ ഈ ബുദ്ധിജീവി കളി കളിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ കുറേ സാധനം പോയി. പക്ഷെ എനിക്ക് പിന്നീട് സിനിമ കണ്ടപ്പോഴാണ് അതിൻ്റെ ഒരു റെലവൻസ് എനിക്ക് മനസ്സിലായത്. കാരണം അവസാനം ആമ സ്വതന്ത്രനായിട്ട് പോകുന്നു എന്നൊരു ഷോർട്ട് വെച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് പടം കണ്ടപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ ഈ അനുഷാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് എന്ത് വേണം കറക്റ്റ് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ തരും, മൂപ്പരുടെ തല എന്താ പോകുന്നതെന്ന കാര്യം മൂപ്പർ ആരും ഡിസ്കസ് ചെയ്യില്ല. അവസാനം പടം കാണുമ്പോഴാണോ ഇതാണല്ല അനുഷ് മോഹൻ മനസ്സിൽ വിചാരിച്ചത് എന്ന കാര്യം സിനിമ കാണുമ്പോൾ മനസ്സിലാവുള്ളൂ. ലൈഫിലേ ഇപ്പോ എടുത്തിട്ടുള്ള ചില ചില തീരുമാനങ്ങൾ അല്ലെങ്കിൽ ചില ചില പറഞ്ഞിട്ടുള്ള ചില സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ എപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്ന കാര്യമായിട്ട് തോന്നിയിട്ടുണ്ട്. ഇപ്പൊ ഒന്നാമത്തെ കാര്യം ആർട്ടിസ്റ്റ് ആ നിങ്ങളുടെ അത്
ഞാൻ പറയുന്നത് വിവാദങ്ങളെന്നൊക്കെ പറ്റിച്ചോളൂ. ആർട്ടിസ്റ്റുകൾ അവർക്ക് കിട്ടേണ്ട ട്രീറ്റ്മെന്റിന്റെ അപ്പുറത്ത് അവരെന്താണ് സിനിമയ്ക്ക് ചെയ്യുന്നത് പറഞ്ഞിട്ട് രൂപേഷ് പണ്ടൊരു വേദിയിൽ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അതായത് സ്പടിക ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ പറമ്പിൽ ഡ്രസ്സ് മറന്ന ലാലേട്ടനെ കണ്ടിട്ടുണ്ട് എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ, അത് സോറി കട്ട് ചെയ്ത് അങ്ങനെയല്ല ഉദ്ദേശിച്ച, ഞാനേ ഒരു ദിവസം ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഒരു ദിവസം ഒരു സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി ഗാംബ്ലർ എന്നുള്ള സിനിമ, അതായത് മെക്സിക്കനമാരുടെ ഡയറക്ടറിൻ്റെ പടം, എനിക്ക് രണ്ട് ദിവസം ഷൂട്ട് ഉണ്ടാവുള്ളൂ, ജസ്റ്റ് ഒരു ഗസ്റ്റ് ഒരു ക്യാമിയോ പോലെ. അപ്പം ഞാൻ അന്ന് ഒരു സീക്വൻസ് ഷൂട്ട് ചെയ്യാൻ പോകുമ്പോൾ ഞാൻ ആദ്യമായിട്ടും അവസാനമായിട്ടും പരിചയപ്പെട്ട ഒരു വ്യക്തിയാണ് ഇന്നസെൻ്റ് ഏട്ടൻ. അപ്പം ഇന്നസെൻ്റ് ഏട്ടൻ അവിടെ ക്യാരനുണ്ട്, എല്ലാതും ഉണ്ട്. പിന്നെ ഞാൻ അവിടെ ആ സെറ്റിൽ ഞാനും ചെറിയ രീതിയിൽ ആ ഫ്രെയിമിൽ ഞാനും ഉണ്ട്. ഷോട്ട് എടുത്തു കഴിഞ്ഞു അപ്പോൾ ഇന്നസെൻ്റ് ഏട്ടൻ്റെ കോസ്റ്റ്യൂമർ എല്ലാതും അവിടെ നിൽക്കുക, സർ ക്യാരവനിൽ ഡ്രസ്സ് മാറാം, എന്തിന് ക്യാരനീ മുണ്ടോന്നേ എന്ന് പറഞ്ഞിട്ട് മൂപ്പര് ഞാൻ പറഞ്ഞിട്ടൊരു പാർട്ടി സീനായിരുന്നു. അവിടെ നിറച്ച ആണുങ്ങളും സ്ത്രീകളും എല്ലാവരും ഉണ്ട്, ജൂനിയർ ആർട്ടിസ്റ്റ് എല്ലാവരും ഉണ്ട്. മൂപ്പര് അവിടെ വെച്ചിട്ട് മൂപ്പര് ഒരു മുണ്ടെടുത്ത് ചുറ്റി ഈ മുണ്ട് ഊരി ആ മുണ്ട് കെട്ടി ഷർട്ട് ഊരി മൂപ്പര് ജുബ്ബ ഇട്ടല്ലോ ഞാൻ പോകാന്ന് പറഞ്ഞു ഒറ്റ പോകുമ്പോൾ. അപ്പം ഇത് എന്താ കാര്യം വെച്ചാൽ, അപ്പം ഞാൻ ഇന്നസെൻ്റിനോട് പേഴ്സണലി സംസാരിക്കാൻ അധികം അന്ന് പോയിട്ടില്ല, ഇതിൽ പോയിട്ടില്ല. മീൻ അത് അന്ന് മുമ്പേ ഉള്ള കാലത്ത് പോലും ഞാൻ സംസാരിക്കില്ലേ. അപ്പം മൂപ്പര് ഈ പറയുന്ന പോലെ ഞാൻ കണ്ട് മനസ്സിലാക്കിയ കാര്യം എന്ന് പറയുമ്പോൾ 93-95 സ്പടികം ആ കാലം തൊട്ട് എനിക്ക് സിനിമ കണ്ടുള്ളതുകൊണ്ട് ആ എല്ലാ ആക്ടേഴ്സ് അങ്ങനെയാണ്. അതിപ്പോൾ ലാലേട്ടൻ മാത്രമല്ല, ഈ പറയുന്ന തിലകനങ്ങളായിക്കോട്ടെ, എന്താ പറയുക, സ്ത്രീകൾക്ക് വേണ്ടി മാത്രമായിരിക്കും ചിലപ്പോൾ എന്താ പറയുക ഒരു വീടെടുത്തിട്ട് അവർ അവിടെ പോയിട്ട് ഡ്രസ്സ് മാറാൻ പറ്റും. ബാക്കി എല്ലാം മെയിൽ ആക്ടേഴ്സ് ഒരുമാതിരി എല്ലാവരും അവിടെ വെച്ചിട്ട് ഡ്രസ്സ് മാറും, അവിടെ വെച്ചിട്ട് തന്നെ മേക്കപ്പ് ഇടും, അഭിനയിക്കും, തിരിച്ച് അതേ ചില ആൾക്കാർ ആ കോസ്റ്റ്യൂമിൽ റൂമിലോട്ട് പോകും, അല്ലാന്ന് പറഞ്ഞാൽ അവർ അപ്പം തന്നെ മാറിയിട്ട് പോകും. അപ്പോൾ ഇതൊരു വലിയൊരു ഹാസിലായിട്ട് കണ്ടിട്ടില്ല. എനിക്ക് സൗകര്യങ്ങൾ കൂടിയപ്പോഴാണ് ഇത് ഭയങ്കര പഴയ തലമുറയിലുള്ള ആൾക്കാർ ആരും ഇത് ഇങ്ങനൊരു പ്രശ്നമുണ്ടാക്കാൻ ഞാൻ കണ്ടില്ല. പുതിയ തലമുറയിലുള്ള ആൾക്കാർക്കാണ് ക്യാരവൻ ഇല്ലേ അല്ലെങ്കിൽ ഞങ്ങൾ മനസ്സിലായ. ഞാൻ പോലും ഇപ്പോൾ എന്താ പറയുക ഈ പറയുന്ന ചില സ്ഥലത്ത് എന്താ പറയുക ഇപ്പോൾ കുഞ്ഞലത്ത് എന്ന സിനിമയിൽ അവിടെ ക്യാരനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എനിക്ക് നമ്മൾ വന്നൊരു വഴി അപ്പം അങ്ങനെ ആയതുകൊണ്ടായിരിക്കും ഞാൻ സെറ്റ് വെച്ചിട്ട് എപ്പോഴും ഡ്രസ്സ് മാറാറ്. ഞാൻ വെച്ചാൽ അങ്ങനെയാണ് അപ്പം അതാ പറഞ്ഞത്. അപ്പം എനിക്ക് തോന്നിച്ചാൽ നമ്മുടെ ഫെസിലിറ്റീസ് എന്ന് പറയുമ്പോൾ നമ്മൾ അവിടെ പോയിട്ട് കിടന്ന് ഉറങ്ങാനല്ല പോകണം, നമ്മൾ പണിയെടുക്കാനാണ് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മറവാണെങ്കിൽ ഇപ്പം ഞാൻ ഭയങ്കര നിർബന്ധമായിട്ട് പറയുന്നൊരു കാര്യമാണ് സ്ത്രീകൾക്ക് എന്താ പറയുക ടോയ്ലറ്റ് ഫെസിലിറ്റീസ് ഷൂട്ടിംഗ് സ്ഥലത്ത് വേണം. അപ്പോൾ അവിടെ ക്യാരവൻ കയറ്റാൻ പറ്റാത്തൊരു സ്ഥലമാണെന്നുണ്ടെങ്കിൽ ക്യാരവൻ വേണമെന്നില്ല, അവർക്ക് വേണ്ടിയുള്ള ഒരു ഫെസിലിറ്റി നമ്മൾ കണ്ടുപിടിച്ചേ പറ്റൂ. കാരണം ഞാൻ പറയട്ടെ, ഇപ്പോൾ എന്താ പറയുക അവരുടെ സുരക്ഷത അല്ലെങ്കിൽ അവരുടെ അവർക്ക് വേണ്ട നെസസിറ്റീസ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ആ സിനിമ ചെയ്യേണ്ടതെന്ന് ഞാൻ പറയുള്ളൂ. അപ്പം ഞാൻ ഇതിനായിട്ട് ഭയങ്കരമായിട്ട് വോയിസ് ഔട്ട് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ പക്ഷേ അത് എനിക്ക് തോന്നിച്ച് ഇപ്പോൾ അത് ഇനി ഇപ്പോൾ അതിന് പ്രസക്തി ഇല്ലയെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇപ്പോൾ വന്ന് വന്ന് എല്ലാവരും ഈ കാര്യം വളരെ സൂക്ഷ്മമായിട്ട് നോക്കുന്നുമുണ്ട്. ഇപ്പോൾ എന്ന് വെച്ചിട്ട് സ്ത്രീകളെ മാറ്റി നിർത്തുന്ന ഒരു പരിപാടിയും ഇല്ല. ഇപ്പം ഞാൻ സംവിധാനം ചെയ്ത ഭാസ്കരഭരണത്തിൽ ടെക്നിക്കൽ ഹെഡ്സ് 6 പേരാണ് സ്ത്രീകൾ. എൻ്റെ ക്യാമറ ചെയ്തിരിക്കുന്ന ഒരു ഉമാ കുമരപുരം എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയാണ്, എന്താ പറയുക ആർട്ട് ചെയ്തിരിക്കുന്ന ദുന്ദു രഞ്ജി, എൻ്റെ ചീഫ് അസോസിയേറ്റ് ഡയറക്ടർ അമൃത പലശ്ശേരി, അപ്പം അങ്ങനെ ഒരു 6-7 എന്താ പറയുക സ്ത്രീകളുണ്ട് എൻ്റെ കൂടെ വർക്ക് ചെയ്തപ്പോൾ. അപ്പം ഞാൻ ഇവരെല്ലാവരും സ്ത്രീകളുടെ ടെക്നിക്കൽ ഹെഡ്സ് ആണ്, ആക്ടേഴ്സ് അല്ലാണ്ട് ഞാൻ പറയണം. അപ്പം നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞു എന്താ പറയുക ക്യാരവൻ എടുക്കാനുള്ള അത്ര വലിയ ബഡ്ജറ്റുള്ള സിനിമയാണ്, അപ്പോൾ മാത്രമല്ല ഞങ്ങൾ ആ ഷൂട്ട് ചെയ്ത സ്ഥലത്ത് ക്യാരവൻ കൊണ്ടുപോകാനും പറ്റില്ല. അപ്പം ഞാൻ ഷൂട്ട് ചെയ്യുന്ന സ്ഥലത്ത് ഒരു ബാത്റൂമിൻ്റെ പുറത്ത് ഫോർ വുമൻസ് ഉള്ളി എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒട്ടിച്ചു വെച്ചു. കാരണം വേറൊന്നുമല്ല, അവിടെ സ്ത്രീകൾ മാത്രം കയറിയാൽ മതി. ഇപ്പം സ്ത്രീകൾ എസ്പെഷ്യലി കയറുമ്പോൾ അവർ ഭയങ്കര വൃത്തിയായിട്ട് അത് സൂക്ഷിക്കും, കാരണം അവർക്ക് പിന്നെയും പോകാനുള്ളൂ. ആണുങ്ങൾ അങ്ങനെയല്ല, ചിലപ്പോൾ കാലിൻ്റെ ചെരുപ്പിൻ്റെ പാട് മറ്റേ കുറച്ച്. ഈ നമുക്ക് തന്നെ ചില ബാത്റൂമിൽ പോകുമ്പോൾ ഷൂവിൻ്റെ പാട് നിലത്ത് കണ്ടാൽ നമുക്കൊരു അറപ്പ് തോന്നില്ല. അപ്പം ഞാനൊരു ബാത്റൂം സ്പെസിഫിക് ആയിട്ട് ഫോർ വുമൻസ് ഉള്ളിൽ എന്ന് പറഞ്ഞാൽ എഴുതി ഒട്ടിച്ചാളാണ് ഞാൻ. അപ്പം അവിടെ ആരും കയറുന്ന ഇപ്പം നമ്മുടെ ക്രൂ മെമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ 25-30 പേരുണ്ടായിരുന്നു. അപ്പം എല്ലാവരോടും പറഞ്ഞു. അപ്പം ഞങ്ങളൊരു കുടുംബം പോലെ ഞങ്ങൾ സിനിമ ഷൂട്ട് ചെയ്തത്. പക്ഷേ എന്നാൽ പോലും നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങൾ സ്പെസിഫിക് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ഇത് കണ്ടിട്ട് നാളെ എൻ്റെ അസിസ്റ്റൻസ് വേറെ സ്വന്തമായിട്ട് നിങ്ങൾ ചെയ്യാൻ പോകുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു റിമൈൻഡർ അവർക്ക്. നമ്മൾ ശീലിച്ചു വരുന്ന കാര്യങ്ങളാണല്ലോ പിന്നീട് നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണം എന്ന് തന്നെയാണ് അഭിപ്രായം. കാരണം വെച്ചാൽ ഞാൻ പറയട്ടെ, ഇപ്പോൾ 1-2 എന്താ പറയുക ഇതുണ്ടാവും, എന്താ പറയുക മറ്റേ റോട്ടൺ ആപ്പിൾസ് എന്ന് വെച്ചിട്ട് എല്ലാതും അങ്ങനെയാണെന്ന് ഞാൻ അത് ഞാൻ ഒട്ടും വിശ്വസിക്കുന്നില്ല. അപ്പം അങ്ങനെ കാണുകയാണെന്നുണ്ടെങ്കിൽ വോയിസ് ഔട്ട് ചെയ്യണം. അതാ എത്ര വലിയ സ്റ്റാറായിക്കോട്ടെ, എത്ര അടി എടുക്കുന്ന ആളായിക്കോട്ടെ, ചെയ്യണ തെറ്റാണെങ്കിൽ മൂത്തേ പറഞ്ഞു നിങ്ങൾ ചെയ്ത് തെറ്റാന്ന് പറയണം. അതിന് പേടിക്കാന്നുള്ള നമ്മൾ ഈ പേടിയിലേ ചെറുപ്പം മുതലേ ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. കാരണം ഈ സ്പടികത്തിൻ്റെ സെറ്റിലെ ഈ ലാലേട്ടനൊരു വട്ടം മോഹൻലാൽ എന്ന് പറഞ്ഞപ്പോൾ
ചുറ്റുള്ള ആളുകളൊക്കെ നീ എന്തിനാണ് ഇങ്ങനെ ഞാനത് എട്ടാം ക്ലാസ് പഠിച്ചോണ്ടിരിക്കുക. ശരിക്കും പറഞ്ഞു റാഗിങ് പോലെയാണ് ചെയ്തത്. അന്ന് എന്താ പറയാ ഭദ്രങ്ങളുണ്ട്, അന്ന് അത് ഷൂട്ട് ചെയ്യുമ്പോൾ കുമാരങ്ങളായിരുന്നു. കാരണം രണ്ട് സിനിമോട്ടോഗ്രാഫേഴ്സ്, ആദ്യം ജെ വില്യംസും പിന്നെ കുമാരങ്ങളായിരുന്നു. അപ്പോൾ വില്യംസങ്ങൾ ഒരു ഇടയ്ക്ക് വെച്ചിട്ട് മാറിയപ്പോൾ കുമാരങ്ങൾ വന്നു. അപ്പോൾ ഞാൻ രണ്ടുപേരും വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്നത് പോലെ ഞാനെന്തോ നമ്മൾ ജനിച്ചു വന്ന അപ്പോൾ തൊട്ട് നമ്മൾ മോഹൻലാലിൻ്റെ പടം, മമ്മൂട്ടിയുടെ പടം ഇങ്ങനെയാണല്ലോ പറയുന്നത്. അപ്പോൾ ഞാൻ അന്ന് ആദ്യമായിട്ടാണ് സിനിമ നടന്മാരെ എല്ലാവരും അടുത്തടുത്ത് കാണുന്നത് തന്നെ. അപ്പോൾ എന്തോ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മോഹൻലാല് വന്നിട്ടുമില്ല, മൂപ്പര് വന്നിട്ടില്ല. അപ്പോൾ അവിടെ ഇരിക്കുമ്പോൾ അപ്പോൾ ഞാൻ അവിടെ മൂപ്പര് ആ ഒരു അതേ ലൊക്കേഷനിൽ എൻ്റെ എന്തോ ഒരു സാധനം ഷൂട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ ലാലേട്ടൻ വരുന്നതിന് മുമ്പ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ അങ്ങനെ പറഞ്ഞോണ്ടിരിക്കുമ്പോ ഞാൻ ചുമ്മാ ഭദ്രങ്ങളോട് ചോദിച്ചു മോഹൻലാൽ എപ്പോഴാ വരിക. അപ്പൊ ഓർഡർ ചെയ്തല്ലേ നമ്മള് മറ്റേ സീരിയല്, എന്ത് എന്താ വിളിച്ചേ, ഞാൻ ഒട്ടും എക്സാജറേറ്റ് ആണ് പറയുന്ന കാര്യം എല്ലാവരും. അപ്പൊ ഈ പറയുന്ന പോലത്തെ ഭദ്രങ്ങള് കുമാരങ്ങള് അവിടെ ഇരിക്കട്ടെ, അതൊരു ഫോട്ടോ തേക്കാം. ഇത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് അസോസിയേറ്റഡ് വർക്ക് ചെയ്ത ഏതൊരു ചേട്ടൻ പേര് പറഞ്ഞു മൂപ്പര് അവിടെ രാജൻ്റെ ഇതേ അങ്കിള് അവിടെ നിന്ന് മറ്റേ പേവറാജ് കൊണ്ടിരിക്കുക ഷൂട്ടില്ല എല്ലാവരും. ഞാൻ പറയുന്നത് ഇതാണ് ഷൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ തൊട്ടപ്പുറത്തൊക്കെയാണ് അവർ പേപ്പർ വാച്ചോണ്ടിരിക്കുക. ഒരാൾ ഉടനെ പോയിട്ട് രാജൻ്റെ ദൈവന്റെ അവിടെ പിടിക്കുന്ന ചെയ്തില്ല പറയാം, രാജൻ്റെ ദൈവം ഉടനെ തന്നെ മാറ്. എൻ്റെ ഒരു നോട്ടം എന്താ വിളിച്ചത്, ഇത് നമ്മുടെ ഉള്ള കിളിയുമ്പോൾ എല്ലാതും പോവും. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ നമ്മൾ പേടിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് നോക്കുമ്പോൾ മോഹൻലാൽ നടന്നു വരുന്നു. മോഹൻലാൽ നടന്നു വന്നിട്ട് കഴിയുമ്പോൾ അലേ അറിഞ്ഞാ അലേ അറിഞ്ഞാ, അപ്പൊ എന്റെ മുട്ടിടുന്ന ഇടിക്കുക, നമുക്ക് പേടിയാണല്ലോ. അപ്പൊ ഞാനിക്ക് ഞാൻ എട്ടാം ക്ലാസ് പഠിച്ചോണ്ടിരിക്കുക. അപ്പൊ എല്ലാം കഴിഞ്ഞപ്പോ ലാലേട്ടനാണെന്ന് തുടങ്ങി എന്ത് പറ്റിയെന്ന് ചോദിക്കും. അപ്പൊ എന്ന് പറഞ്ഞു അപ്പൊ ഉടനെ പതിനഞ്ഞങ്ങൾ എന്നിട്ട് മോഹൻലാൽ എന്ന് വിളിച്ചു പൊടേ ലാലേട്ടൻ, അതല്ല എന്റെ പേര്, അതല്ല എന്റെ പേര്, അത് അത് പറയാ ആദ്യം പറഞ്ഞേ അതല്ല എന്റെ പേര്. അങ്ങനല്ല എന്നാലും ഇവൻ മോഹൻലാൽ മോഹൻലാൽ എന്ന് വിളിച്ചു, ഈ മോഹൻലാൽ തെറിയൊന്നല്ല ഇത് പറഞ്ഞു കഴിഞ്ഞോടെ എനിക്ക് വരികയും ചെയ്തു. എല്ലാരും അവിടെ തന്നെ ക്യാമറ. അപ്പൊ ഭയങ്കര എന്റെ ഒന്നും ഭയങ്കര ജോളി സെറ്റ് ആയിരുന്നു, ഫാമിലി പോലെ. ഇപ്പൊ എന്റെ അടുത്ത് തന്നെ നെടുമുടി വേണമെങ്കിൽ ചെവി കേൾക്കാൻ പറ്റില്ല എന്ന് ലാലേട്ടൻ വന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പോണം പിന്നെ പറ്റിക്കില്ല ആ സ്കീമ് ഞാൻ ഇരിക്കുമ്പോൾ എന്നെ കാണിച്ചതാന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇത് നെടുമുടി വേണു അപ്പുറത്തിരിക്കുന്നുണ്ട്. അപ്പൊ ലാലേട്ടൻ നേരെ ചെന്നിട്ട് എന്താ പറയാ മൂപ്പര് പോയിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഇങ്ങനെ കാണിക്കുമ്പോഴേക്കും മൂപ്പര് അതേപോലെ ആ അത് അല്ല ഓക്കെ ഓക്കെ മനസ്സിലായ ഓൾറെഡി കമ്മ്യൂണിക്കേറ്റഡ് ആയി. നിങ്ങളെ ഞാൻ പറയട്ടെ, ഞാൻ മോഹൻലാൽ ഞാൻ ഇവിടെ വേറൊരാളും ഒരു പയ്യൻ ഇരിക്കുന്നത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ വിഷ്ണു ഇരിക്കുന്നത് അതേ സ്ഥലത്തായിരിക്കും നെടുമുടി വേണു ഇരിക്കേണ്ടത്. അപ്പൊ ഞാൻ പറഞ്ഞു മൂപ്പര് ചെവിയൊക്കില്ലേ അറിയില്ലേ ഈ ഒരു വോയിസ് മൂപ്പരോട് എന്തെങ്കിലും ചെയ്തോണ്ടിരിക്കും ഇത് കേട്ടിട്ടുണ്ടാവും. അപ്പൊ അതനുസരിച്ചിട്ട് ചിലപ്പോ കാണിച്ചിട്ടാന്ന് പറഞ്ഞിട്ട് മൂപ്പര് വന്നിട്ട് ഇങ്ങനെ ലാലേട്ടൻ വന്നിട്ട് എന്താ പറയുന്ന വെച്ചിട്ട് സംസാരിക്കുന്നില്ല ഇതായിരിക്കില്ല ഓ അത് അത് ഞാൻ ഒന്ന് പറഞ്ഞതല്ലേ അതിനനുസരിച്ച് ഒരു ഇട്ട് കൊടുത്തിട്ട് പോകും. അപ്പൊ നമ്മള് അപ്പൊ ഒരു സെക്കൻഡ് ഞാൻ കുറെ വിചാരിച്ചു ശരിക്കും ഊര് ചെവിയൊക്കില്ല. പിന്നീട് എത്രയോ നാളുകൾ കഴിഞ്ഞിട്ടാണ് ഞാൻ അറിയുന്നത് ഇവര് തമ്മിലുള്ള കളിയിരുന്നത്. അപ്പൊ എനിക്ക് തോന്നിച്ചാല് ഇവര് ആ സമയത്ത് ഞാൻ എനിക്ക് മനസ്സിലായി വരുന്ന ആ കാലത്ത് ഒരു ഷോട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അടുത്ത ഷോട്ട് സെറ്റ് സീൻ സെറ്റ് ചെയ്യുമ്പോഴേക്കും കുറെ ടൈം എടുക്കും. ഇവർക്ക് ഒരു എന്റർടൈൻമെന്റ് വേണ്ട. അപ്പൊ ഞങ്ങളെ പോലത്തെ ആൾക്കാർ കിട്ടുമ്പോഴാണ് ഇവരുടെ എന്റർടൈൻമെന്റ് ഉണ്ടായിരിക്കുക. അപ്പൊ അന്ന് ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ പല ഇന്റർവ്യൂലും കേട്ടിട്ടില്ലേ പഴയ മണിമുള്ള രാജ്യങ്ങളെല്ലാം പറഞ്ഞു ഞങ്ങളെല്ലാവരും വട്ടനിൽ നിന്നിട്ടാണ് ഞങ്ങൾ തമാശകൾ പറയാ. സത്യമാണ്, അതായത് ഇപ്പോഴും ഭക്ഷണം കഴിക്കുന്ന സമയമാകുമ്പോൾ ലാലേട്ടൻ വരുമ്പോൾ വലിയൊരു കാരിയർ കൊണ്ടുവരും. മൂപ്പരുടെ കയ്യിൽ വലിയൊരു ഭരണിയുണ്ട്, അത് എൻ്റെ കണ്ണിമാങ്ങച്ചാറ്. അത് മൂപ്പര് വന്നിട്ട് ആ ടേബിളിൽ ആരൊക്കെ ഇരിക്കുന്നു മൂപ്പര് എല്ലാവർക്കും സെർവ് ചെയ്യും. മനസ്സിലായി? അപ്പൊ ഇങ്ങനത്തെ ഒരു ഭയങ്കര ഇപ്പോഴും അവർ ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്ക് മമ്മൂക്കയും ലാലേട്ടനും അത് ഇപ്പോഴും ചെയ്യുന്നുണ്ട്. കൊണ്ടുവരുന്ന ഭക്ഷണം എല്ലാവർക്കും ഷെയർ ചെയ്യുന്ന ഒരു പരിപാടി അവരിപ്പോ ചെയ്യുന്നുണ്ട്. പക്ഷെ ഈ ബാക്കിയുള്ളവരോ ചെയ്യുന്നില്ല എനിക്ക് അറിയില്ല. പക്ഷെ എന്റെ അടുത്ത് അങ്ങനെ ആയിരുന്നു ഒരു കാലത്ത് സിനിമ. പക്ഷെ അത് ഇപ്പോഴും കീപ്പ് ചെയ്യുന്ന കുറെ സിനിമാക്കാരുണ്ട്, ഞാൻ ഇല്ലാന്ന് പറയുന്നില്ല. ചിലപ്പോ അങ്ങനെ ആവട്ടെ, പഴയ കാലം തിരിച്ചു പിടിക്കാന്ന് പറയില്ലേ. പൃഥ്വിരാജിന്റെ അടുത്ത് ഈ എന്നെ മൊയ്തീം കണ്ടിട്ട് അതിലെ സീൻ പോയി കണ്ട് പറയുമ്പോ അത് ആ സീൻ മൊത്തം ഡിസ്ക്രൈബ് ചെയ്തിട്ട് അവസാനം കരയാണ് ചെയ്യുന്നത്. പൃഥ്വിരാജിന്റെ അടുത്ത് എന്ന് തന്നെ മൊയ്തീന്റെ സീൻ പോയി പറയാണ് ഓർക്കണ്ടോ? ദൈവമേ
വിഷ്ണുവിനെ സൂക്ഷിക്കുക. അതിനുശേഷം പിന്നെ പൃഥ്വിരാജ് ഇമ്പ്രസ്ഡ് ആയിട്ട് എപ്പോഴും നിങ്ങൾ നിങ്ങളൊരു കൺസിഡറേറ്റ് സ്വഭാവം കാണിച്ചിട്ടുണ്ടെന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്. അങ്ങനെ തന്നെയാണോ കാര്യങ്ങൾ? അത് അങ്ങനെയല്ല. സംഭവിച്ചില്ല. ഇപ്പൊ ഞാൻ യൂട്യൂബ് പ്രൊഡ്യൂസർ ഷൂട്ടിംഗ് കഴിഞ്ഞ് ഇറങ്ങി ആ സമയത്ത് എന്നൊന്നിന്റെ മൊയ്തീ പാലക്കാട് ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുക. ഓക്കെ ഓക്കെ. പല കാലങ്ങളിടയിൽ ഏകദേശം ഒന്നര കൊല്ലം രണ്ടു കൊല്ലം എടുത്തു. പല ഷെഡ്യൂൾ ഷെഡ്യൂളായിട്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ സിനിമയിൽ അപ്പൊ ടോയിനോ ആ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. നമ്മളിൽ അഭിനയിച്ച് കഴിഞ്ഞു. ബ്രൂട്ടസ് ഇറങ്ങിയിട്ട് എന്താ പറയാ ടോവിനോക്ക് ഭയങ്കര കൈയിടിയും ഇതാക്കിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ടോവിനോനെ കൂടെ ടോവിനോ ദിവസം കാണാൻ വേണ്ടി സെറ്റ് പോയപ്പോ പ്രത്യേകം പരിചയപ്പെട്ടു. അപ്പൊ ഞാനപ്പോ നമ്മള് മൊയ്തീൻ എന്താന്ന് നമുക്ക് കഥ അറിയാം, അല്ലാണ്ട് സിനിമ കണ്ടിട്ടില്ല. പിന്നെ എല്ലാത്തിനു ശേഷം പടം ഇറങ്ങി ഭയങ്കര സക്സസ് ആയി. പിന്നെ പാവാടിന്റെ ഷൂട്ട് നടക്കുമ്പോഴാണ് എന്താ പറയാ എനിക്ക് പ്രത്യേകം നമ്മൾ കാണണം എന്ന് വെച്ചിട്ട് ഞങ്ങൾ ചെല്ലുന്നു സംസാരിച്ചു. അപ്പൊ ഞാൻ അന്ന് മൊയ്തീൻ ഇറങ്ങി മറ്റേ ബ്ലോക്ക് ബസ്റ്റർ ആയിട്ടിരിക്കുന്ന സമയം. അപ്പൊ ഞാനും ഭയങ്കര പടം കണ്ടിറങ്ങിയിട്ട് എനിക്ക് ആ പടം എന്റെ തലേന്ന് വിട്ടുപോകുന്നില്ല. അപ്പൊ ഞാൻ പൃഥ്വിരാജിനടുത്ത് എന്താ പറയാ ഈ പറയുന്ന പോലെ തന്നെ പൃഥ്വിരാജ് ഭയങ്കര പ്രൊഫഷണൽ ആയിട്ടൊരാളാണ്. നമ്മളെ അപ്പോയിന്റ്മെന്റ് ഇപ്പൊ ഞാനിപ്പോ ഒരു മെസ്സേജ് ഇപ്പൊ അയക്കുകയാണ്. അത് ഇപ്പോ എന്ന അവസ്ഥ വെച്ചാല് ചിലപ്പോ മൂപ്പർക്ക് അറിയാത്ത ഒരാളാണെങ്കിൽ മൂപ്പർ എന്റർടൈൻ ചെയ്യില്ല. അപ്പൊ അറിയുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അറിയാമെന്ന് വെച്ചാൽ ഞാനൊരു ഫിലിം മേക്കർ ആണ്, ഒരു പ്രോപ്പർ മെസ്സേജ് ഇട്ടാൽ മതി. ഇപ്പൊ ഞാൻ കാണുന്ന മിക്ക പ്രശ്നം എന്ന് പറയുമ്പോൾ ഇപ്പൊ ഞാൻ ഇപ്പൊ വിഷ്ണുവിനെ വിളിച്ചു, വിഷ്ണു ഫോൺ എടുത്തില്ല. വിഷ്ണുവിന് ഒരു 10-20 പ്രാവശ്യം ഫോൺ എടുക്കും, എന്നിട്ട് വിഷ്ണു അപ്പോഴും ഫോൺ എടുക്കുന്നില്ല. വിഷ്ണു നമ്പർ അറിയില്ലെങ്കിൽ വിഷ്ണു എടുക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഞാൻ നടന്നു പറയും വിഷ്ണു അഹങ്കാരിയ എത്ര പ്രാവശ്യം ഫോൺ എടുത്തിട്ടില്ല. പക്ഷെ മറിച്ചൊരു മെസ്സേജ് അയക്കാണ്, ഹൈ മൈനസ് രൂപേഷ് പീതാംബരൻ എന്നാണ് സോ സോ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അതിന് റെസ്പോണ്ട് ചെയ്യുന്നതാണ് പ്രൊഫഷണൽസ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ പൃഥ്വിരാജിന് ഞാൻ അങ്ങനെ മെസ്സേജ് അയക്കുകയും അയാൾ എന്നാ വളരെ ഫെയർ ആയിട്ടാണ് അന്നൊട്ടും ഇപ്പോഴും എന്നെ ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ പൃഥ്വിരാജിന്റെ അടുത്ത് പോയി ഞാനും മൊയ്തീനെ പറ്റി ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു എന്താ കണ്ടിത് കാരണം എനിക്കാണെങ്കിൽ അമ്മ എനിക്ക് ക്ലൈമാക്സ് എന്റെ മനസ്സിൽ പോകുന്നില്ല. ഇപ്പൊ പറഞ്ഞു ഇപ്പൊ പോലും നമ്മൾ ആലോചിക്കുമ്പോൾ അവിടെ സ്റ്റക്കായി പോകണം. പൃഥ്വിരാജിനാകെ ടെൻഷൻ ആയി, ചെറ്റാണെങ്കിൽ പറഞ്ഞു വെള്ളം വേണം എന്നൊക്കെ ചോദിച്ചു. ബട്ട് അങ്ങനെയല്ല. അപ്പൊ മൂപ്പരപ്പോ അപ്പൊ ഞങ്ങൾ ഭയങ്കര അദ്ദേഹം ഭയങ്കര സിനിമ ഭയങ്കര പാഷനായിട്ട് കാണുന്നതാണ്. ഞാനും ഏകദേശം അതേ പാഷനുള്ളതാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ എന്താ പറയുക വേറെ പല സ്ക്രിപ്റ്റുകൾ സംസാരിക്കുന്നതിന് നമ്മൾ മുന്നോടിയായിട്ട് നമ്മൾ ഒരു ഐസ് ബ്രേക്കർ എന്ന് പറയില്ലേ. അപ്പം അങ്ങനെ എൻ്റെ വീക്ഷണവും കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി ഒക്കെ ചെയ്തിട്ട് പോലും ഞാനൊരു 2-3 സ്ക്രിപ്റ്റ് പിച്ച് ചെയ്തു. മൂവര് 3 പ്രൊജക്റ്റ് ചെയ്തു. അല്ല അത് സിയാതെ ഞാൻ പറഞ്ഞു നമുക്കൊരാളെ നിർബന്ധിച്ച് ഒന്ന് പിടിച്ച് അഭിനയിപ്പിക്കാൻ പറ്റില്ല. ഒരാൾക്ക് അതിനോട് താല്പര്യം തോന്നി നിങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞ് വരുമ്പോഴാണ് അതിൻ്റെ വേറൊരു കാണാത്തൊരു വശം നമുക്ക് എക്സ്ട്രാക്ട് ചെയ്യാൻ പറ്റുള്ളൂ ആക്ടേഴ്സിൻ്റെ. അല്ലെങ്കിൽ നമ്മൾ നിർബന്ധിച്ച് പിടിച്ച് നിർത്തി അഭിനയിക്കുമ്പോൾ ചിലപ്പോൾ അവർക്ക് അതിൻ്റെ ഒരു എനിക്ക് തൊട്ടും ഇഷ്ടമല്ല. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ വിഷ്ണു തുടക്കത്തിൽ പറഞ്ഞ പോലെ തീവ്രം ആദ്യം ചെയ്യാതിരുന്ന ആൾ വിട്ടുപോയ നന്നായിന്ന് ഞാൻ പറയുള്ളൂ. കാരണം എന്താ പറയുക മൂപ്പര് ഈ പറയുന്ന പോലെ ഒരു ഫുൾ കമ്മിറ്റ്മെൻറ്റിലല്ല ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ സ്ക്രീനിൽ ഭയങ്കര ഇപ്പോൾ ചെയ്തതിനെക്കാട്ടും ഭയങ്കര വലിയൊരു അവസ്ഥയായി പോയി തന്നെ. ദുൽഖറിന് ആ സാധനം എനിക്കിപ്പോൾ പറഞ്ഞു ദുൽഖറിനത് ഈ സാധനം പറയുമ്പോൾ തന്നെ ടുവേർഡ്സ് ദി എൻഡ് ഒക്കെ ആയപ്പോൾ ദുൽഖറിൻ്റെ കണ്ണുങ്ങ നിറഞ്ഞു നിറഞ്ഞു വരാൻ എനിക്ക് കാണാൻ പറ്റുമായിരുന്നു. ദുൽഖർ അത്രയും കൺവിൻസ്ഡ് ചെയ്തുകൊണ്ടാണ് ദുൽഖറിൻ്റെ പെർഫോമൻസിൻ്റെ ഏറ്റവും നല്ല പെർഫോമൻസ് ആയിട്ട് ഞാൻ സിനിമയല്ല പറഞ്ഞു ദുൽഖറിൻ്റെ പെർഫോമൻസ് ഏറ്റവും മുൻപന്തി നിൽക്കുന്നത് തീവ്രം എന്ന് പറയും. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഹി വാസ് ടോട്ടലി കമ്മിറ്റഡ്. ഇപ്പോൾ ടുവീനു എന്താ പറയുക യൂട്യൂബ് റൂട്ടസിൽ ചിരിപ്പിച്ചതുപോലെ വേറെ ഒരു സിനിമയും ചിരിപ്പിച്ചിട്ടില്ലായിരുന്നു. ഞാനല്ല എല്ലാവരും പറഞ്ഞൊരു കാര്യമുണ്ട് കോമൺ ആയിട്ട്. അതെന്താ കാര്യം എന്ന് വെച്ചാൽ അവൻ അത്രയും കമ്മിറ്റഡ് ആയിട്ട് അത് കൺസീവ് ചെയ്യും. അവൻ അവന്റെ സോള് തന്നിട്ടാണ് ഈ പോകുന്നില്ല യുദ്ധക്കളത്തിലേക്ക് എന്നുള്ള ഡയലോഗ് ഭയങ്കര അത് ഞാനൊന്നും മോഡുലേഷന്റെ ഒരു കാര്യം പറഞ്ഞു കൊടുത്തിട്ടില്ല. ഇതിന്റെ ക്യാരക്ടറിന്റെ ഗ്രാഫ് ഇങ്ങനെയാണ് ഇങ്ങനെയാണ് പോവാ സോ ആൻഡ് സോ ഇത് ആരും ശ്രദ്ധിക്കാത്ത ഒരു സാധനം ഉണ്ട് സിനിമയിൽ. അതായത് യൂട്യൂബ് റൂട്ടസില് അതായത് ഇവര് എല്ലാരും കൂടിയിട്ട് സുധീപ് കോപ്പനെ ടൂവിനെ പിരിയേറ്റി പിരിയേറ്റി സുധീപ് കോപ്പനെ കാണാണ്ടോ അതുവരെ ടൂവിനെ ഹ്യൂമർ പിടിച്ചോണ്ടിരിക്കുന്ന സാധനം. അതിന്റെ ഏറ്റവും അവസാനമാകുമ്പോൾ ഇവൻ എന്താ പറയുക പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതിപ്പെടാമെന്ന് പറഞ്ഞിട്ട് ശ്രീനിവാസനും അനുമോഹനും വരുന്ന സമയത്ത് ഇവൻ മുട്ടയൊന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ അവിടെ നിന്ന് എണീറ്റിട്ട് ഭയങ്കര ഇമോഷണൽ ആയിട്ട് ടൂവിനെ കരഞ്ഞിട്ടുള്ള ഡയലോഗ് പറയുന്നുണ്ട് ഞാൻ അറിഞ്ഞില്ലടാ അവനിങ്ങനെ ചെയ്യുന്നു പറഞ്ഞിട്ട്. ആ സാധനം ഇപ്പൊ കാണുമ്പോൾ നമ്മുടെ കണ്ണു പറയും എന്റെ കണ്ണു പറയും കാരണം ഭയങ്കര ഇമോഷണൽ ആയിട്ട്. അപ്പോൾ അത് ഇതിന്റെ തൊട്ട് പിന്നാലെയാണ് ഈ ഇവരിങ്ങനെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ ഗ്യാപ്പ് ഇടുമ്പോഴാണ് സുധീകോപ്പ കാണാണ്ടായി സുധീകോപ്പ തിരിച്ചു വരുന്നത്. ഒട്ടിനെ തന്നെ ഷിഫ്റ്റ് ഇത്ര ഇമോഷണൽ ആയിട്ട് നിങ്ങൾ ടോവിനെ ഇങ്ങനെ തിരിഞ്ഞിട്ട് പറഞ്ഞിട്ട് എവിടെയായിരുന്നു ഇത്ര സാധനം അങ്ങനെ പോകുന്നത്. അപ്പൊ ഞാൻ പറയാൻ ശ്രമിക്കുന്ന കാര്യം എന്ന് പറയുമ്പോൾ ആ ഒരു ഡൈനാമിക്സ് ഒരു ആക്ടർ എന്ന രീതിയിൽ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ അത് ടൊവിനോ എന്ന നടൻ പൂർണ്ണമായിട്ടോ ക്യാരക്ടർ എന്നത് മനസ്സിലാക്കിയിട്ടും അതിനുവേണ്ടി ഒരു കമ്മിറ്റ്മെന്റ് നടത്തിയത് കൊണ്ടാണ് ആ സ്ക്രീനിൽ ഇപ്പോഴും അത് കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പം ഞാൻ പറഞ്ഞിട്ട് ഇന്ന് വേണം. അപ്പോൾ പൃഥ്വിരാജിന് മൂന്ന് സ്ക്രിപ്റ്റ് കൊടുത്ത് മൂവർ മൂന്ന് റിജക്റ്റ് ചെയ്തു. അതുകൊണ്ട് ഞാൻ ഒരിക്കലും അവിടെ പറയാം, സി ഞാൻ എനിക്ക് എവിടെ പൊട്ടുക എന്നറിയോ, പറയാം എന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ പോസ്റ്റാണ്, പിന്നെ വിളിച്ചാലും ഫോൺ എടുക്കില്ല, റെസ്പോൺസില്ല, ഒന്നുമില്ല. അതാണ് എനിക്ക് ഭയങ്കര ഹൈലി അൺപ്രൊഫഷണലായിട്ട് തോന്നുന്നത്. പക്ഷേ എന്താ പറയുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്ന നടന്മാരാണ് ദുൽഖർ സൽമാൻ, പൃഥ്വിരാജ്, ടൊവീനോ, വിനീത് ശ്രീനിവാസൻ, മമ്മൂട്ടി. ഇതെന്തുകൊണ്ടാണ് ഇത്രയും ധൈര്യമായിട്ട് ഞാൻ പറയുന്നത് വെച്ചിട്ട്, ഇവിടെ എല്ലാവരും എൻ്റെ പടം പ്രൊജക്റ്റ് ചെയ്തു. മനസ്സിലായ ഏറ്റവും ബെസ്റ്റ് മമ്മൂക്ക. നമുക്ക് ആദ്യം വീട്ട് നമ്മൾ കഥ പറയും, ചാരുകളില്ലേ കേക്ക് കാര്യം പറയും. ഒരു കഥ ആരെങ്കിലും ഞാൻ ആലോചിക്കട്ടെ, പോയിട്ട് ഒരാഴ്ച ഇട്ട് വരാന്ന് പറയും. അപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ കാണുമ്പോൾ പിന്നെ കുറച്ച് ചർച്ച ചെയ്യും. ചർച്ചയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് മൂപ്പര് എല്ലാം കഴിഞ്ഞിട്ട് പറയാമെന്ന് പറയും. എന്നിട്ട് ഞാൻ പോയിട്ട് ഒരു ദിവസം ഇപ്പോൾ ഞാൻ ചെയ്യുന്നില്ല, അതെന്താ അത് ഞാൻ ചെയ്ത് ശരിയാവില്ല, എനിക്ക് പറ്റില്ല. അപ്പോൾ നമ്മൾ അത് റെസ്പെക്ട് ചെയ്യണം. നമ്മൾ പറ്റില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ കൂടുതൽ അവിടെ നിന്ന് ചൊറിയാൻ പാടില്ല. ഓക്കെ നോ പ്രോബ്ലം. എല്ലാം കഴിഞ്ഞിട്ട് മൂപ്പര് പോകുന്ന സമയത്ത് പറയും, ഈ വേറെ കഥയായിട്ട് വന്നു പറയും. ഒരിക്കലും നിന്റെ കൂടെ ഒരിക്കലും ഇല്ല, നിന്റെ കൂടെ ഞാൻ ജീവിതത്തിൽ പടഞ്ഞു അങ്ങനെ ഒരിക്കലും പറയില്ല മനുഷ്യൻ. അതായത് നമുക്ക് എന്റെ അച്ഛൻ ആദ്യമായിട്ട് പ്രൊഡ്യൂസ് ചെയ്ത സിനിമയുണ്ട് പൂമുഖപ്പടി, അതിൽ മമ്മൂട്ടി മോലർ. പക്ഷെ ആ ബന്ധം അങ്ങനെ ഞങ്ങൾ തമ്മിലുള്ള ബന്ധം തീവ്രത്തിൽ നിന്ന് തൊട്ടാണ് തുടങ്ങിയത്. പക്ഷെ മമ്മൂക്ക എനിക്ക് ഭയങ്കര സ്വീറ്റായിട്ട് തോന്നുന്ന കാര്യം എന്ന് വെച്ചാൽ, ഒരാൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നത് പിന്നെ അയാളുടെ പ്രോത്സാഹിച്ചു നമ്മൾ പിന്നെ അയാൾ പിന്നെ അടുത്തൊരു കഥയായിട്ട് വരുമ്പോൾ അടുപ്പിക്കാണ്ട് അങ്ങനൊന്നും ഇല്ല. പക്ഷെ മമ്മൂക്ക പോലത്തെ ആൾക്ക് എൻ്റെ അടുത്ത് പറയേണ്ട ആവശ്യമില്ല. നമുക്ക് പറയണ വെച്ചാൽ വേറെ കഥയായിട്ട് വാ. പിന്നെ ഞാൻ പോയില്ല, അതാണ് സത്യം. കാരണം എനിക്ക് എന്താ കേസെന്ന് വെച്ചാൽ, നമ്മൾ വലിയൊരു സ്റ്റാറിന് വെച്ചൊരു പടം ചെയ്യുമ്പോൾ അത് വലിയൊരു കമ്മിറ്റ്മെൻ്റാണ്. എങ്ങാനത് പാളിക്കഴിഞ്ഞാൽ അവർക്കല്ല പ്രശ്നം, അല്ല ജനങ്ങൾ നമ്മൾ എടുത്തുകൊടുക്കുന്നത്. എനിക്കത് ഭയങ്കര പേടിയുള്ള, ഞാൻ സത്യം പറഞ്ഞാൽ ഈ ചെറിയ സിനിമകളിൽ ഞാൻ ഭയങ്കര സംതൃപ്തി നേടുന്ന ഒരാളാണ്. ടെൻഷനില്ലല്ലോ, പൊട്ടിയാ പൊട്ടി അത്രേ ഉള്ളൂ, ആരും നമ്മുടെ അറ്റാക്ക് ചെയ്യാൻ വരില്ല. അല്ലാത്തൊരു സാധനം എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു കമ്മിറ്റ്മെൻ്റ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ലൂസിഫർ ഇറങ്ങുന്നതിന് മുമ്പ് ഞാൻ പ്രത്യേക മെസ്സേജ്, ഓൾ ദി ബെസ്റ്റ് പൊളിക്കും എന്ന് പറഞ്ഞു. ചുമ്മാരടി പേടിയാണ്, എല്ലാവരും ടെൻഷനല്ലേ. അത് വലിയൊരു സാധനമല്ല എടുത്ത് വെച്ചിരിക്കുന്നത്, ലൂസിഫർ എന്നുള്ള സിനിമ. പാട്ടിറങ്ങി മറ്റേ വമ്പൻ ഹിറ്റ് അടിച്ച് റിപ്പീറ്റ് വാച്ചിൻ്റെ അയ്യരുകളിൽ പോയിക്കൊണ്ടിരിക്കുക. ഇപ്പം ഇനി ആ ഇപ്പം ഞാൻ പ്രത്യേകം നേരിട്ടുണ്ട് വർഷങ്ങളായി. അപ്പോൾ എനിക്ക് 100% ഉറപ്പുണ്ട് അടുത്ത ടെൻഷൻ നെഞ്ചെടുപ്പ് എമ്പുരാൻ ഞാൻ അതും അത് സി അത് എന്താ പറയുക, ആ സി നമുക്ക് എല്ലാവർക്കും ഉള്ള വിശ്വാസം എന്ന് പറഞ്ഞാൽ പൃഥ്വിരാജില്ല. അപ്പം അത് വലിയൊരു കമ്മിറ്റ്മെൻ്റ് തന്നെ. അത് എൻ്റെ വിഷ്ണു അത് അത് ഇറങ്ങി ഒരു പ്രസവേദനയാണ്, അത് ഇറങ്ങി അടിക്കുമ്പോഴാണ് നമ്മൾ ഒരു ഏറ്റവും വലിയ സൂപ്പർ സക്സസ്സിലോട്ട് എത്തുമ്പോഴാണ് നമുക്കൊരു ആശ്വാസം കിട്ടാന്ന് പറയില്ലേ. എനിക്ക് തോന്നുന്നു ഒരുമാതിരി എനിക്കറിയുന്ന എല്ലാ ഫിലിം മേക്കേഴ്സും വലിയ സാധനം വെച്ച് ചെയ്യുമ്പോൾ ഇറങ്ങിയതിനു ശേഷം ഹിറ്റ് അടിച്ചാൽ മാത്രമേ ഞാൻ അവർ വിളിക്കുള്ളൂ. ഇൻ കേസ് ഓടിയില്ല ഞാൻ വിളിക്കില്ല. എന്താ കാര്യം എന്ന് പറയുമോ, എന്തിനാ വെറുതെ വിളിച്ചാൽ അവർ പിന്നെ വിഷമം. നായകന്മാർ ഒരിക്കലും നെഗറ്റീവായിട്ട് ചെയ്യാൻ പാടില്ല, പറയാൻ പാടില്ല. മനസ്സിലായി, മമ്മൂട്ടി അങ്ങനെ ചെയ്യാൻ പാടില്ല, മോഹൻലാൽ അങ്ങനെ ചെയ്യാൻ പാടില്ല, പൊളിറ്റിക്കൽ ഇൻകറക്റ്റ് ചെയ്യാൻ പാടില്ല. കാരണം അവരുടെ നായകം എന്ത് ബോഷ്ടതരാന്ന് ഞാൻ ആലോചിച്ചു. അന്ന് ടോവിനോട് ആഗ്രഹങ്ങൾ എന്തായിരുന്നു? അതുപോലെ സ്റ്റാർ ആവണം തന്നെ. ഡയറക്ടേഴ്സിന്റെ കയ്യിലിരിക്കും അവന്റെ പെർഫോമൻസ് എന്ന് വിശ്വസിക്കുന്നതാണ്.